കൂർക്കം വലി ഒരു അസുഖത്തിൻ്റെ ലക്ഷണം ആകാം. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ അഥവാ OSA എന്നൊരു അസുഖത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണം കൂർക്കം വലിയാണ്. പൊതുവേ ജനങ്ങളുടെ ഇടയിൽ കൂർക്കം വലിച്ചുറങ്ങുന്ന ആൾക്കാർ നല്ല ഉറക്കമുണ്ടെന്നാണ് ഒരു ധാരണ. എന്നാൽ അതൊരു തെറ്റിദ്ധാരണയാണ്. കാരണം കൂർക്കം വലിച്ചുറങ്ങുന്ന ആൾക്കാരിൽ OSA ഉണ്ടെങ്കിൽ അത് വേറെ പല അസുഖങ്ങൾക്ക് ഒരു വഴി ഒരുക്കാനുള്ളൊരു സിറ്റുവേഷനാണ്. ഉദാഹരണത്തിന് ബ്ലഡ് പ്രഷർ, ഡയബറ്റിസ്, ഹാർട്ട് രോഗങ്ങൾ ഈ OSA എന്നുള്ള അസുഖം റെസിപ്പിറ്റേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇത് കണ്ടുപിടിക്കാൻ ഒരു ബ്ലഡ് ടെസ്റ്റോ സ്കാനോ അങ്ങനെയുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻസും കൊണ്ട് പറ്റുന്നതല്ല. എന്നാൽ അതിൻ്റെ മെയിൻ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ സ്ലീപ്പ് സ്റ്റഡിയാണ്. ഒരു പേഷ്യൻ്റ് ഉറങ്ങുന്ന സമയത്ത് സ്ലീപ്പ് സ്റ്റഡി ചെയ്യുന്ന പല പാരാമീറ്റേഴ്സ്, ഏകദേശം 10-15 പാരാമീറ്റേഴ്സ് അളന്നിട്ടാണ് ഒരു OSA പേഷ്യൻറ്റിൻ്റെ ഡയഗ്നോസിസിലേക്ക് നമ്മൾ എത്തുന്നത്. OSA ചികിത്സിക്കാതിരുന്നാൽ ഹാർട്ട് അറ്റാക്ക് വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയയുടെ ചികിത്സ 2 രീതികൾ ആണ്. നമ്പർ 1, CPAP എന്നുള്ളൊരു മാസ്ക്, കണ്ടിന്യൂസ് പോസിറ്റീവ് എയർ വേ പ്രഷർ എന്നാണ് CPAPൻ്റെ ഫുൾ ഫോം. CPAP മാസ്ക് എല്ലാ ദിവസവും ഈ OSA ഉള്ള പേഷ്യൻസ് ഡെയിലി ഉറക്കത്തിൽ വെക്കേണ്ട ഒരു മാസ്കാണ്. അതിൽ കൂടെ നമ്മുടെ ത്രോട്ടിലുണ്ടാകുന്ന ഒബ്സ്ട്രക്ഷൻസ്, കൂർക്കം വലിയുടെ ഈ വരുന്ന ഒബ്സ്ട്രക്ഷൻസ് മാറി രോഗി നല്ല ഉറക്കത്തിലേക്ക് പോകും, ഡീപ്പ് സ്ലീപ്പ് കിട്ടും. അതിൽ കൂടെ അവരുടെ ഹാർട്ട് റേറ്റ്സ്, അവരുടെ ഓക്സിജൻ സാച്ചുറേഷൻസ് എല്ലാം നോർമലാകും. രണ്ടാമത്തെ ചികിത്സ സർജറിയാണ്. മൂക്കിൻ്റെയോ തൊണ്ടയുടെയോ ഏതെങ്കിലും ഭാഗത്ത് എന്തെങ്കിലും മുഴകളുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒബ്സ്ട്രക്ഷൻസ് ഉണ്ടെങ്കിൽ, തടിപ്പുണ്ടെങ്കിൽ അത് നീക്കം ചെയ്താണ് സർജറീസ് OSAക്കുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് വരുന്നത്.